What's up, everybody? I'm here and welcome back to another video. For this new episode, I'm going to create a creative photography episode in the series. I'm going to simplify photos and manipulation and creative photos. I'm going to videos in this episode. Creative photography is a series. I'm going to show you the photo. വളരെ സിമ്പിൾ ആയിട്ട് ഫോട്ടോ ആണ്. നമ്മുടെ കയ്യിൻ്റെ ഒരു ഫോട്ടോയും ഒരു റെയിൻബോൻ്റെ പി എൻ ജി കൂടി മാനിപ്പുലേറ്റഡാണ് നമ്മൾ ഈ ഒരു ഫോട്ടോ ചെയ്യാൻ പോകുന്നത്. ഫോട്ടോ എടുക്കാനായിട്ട് എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഓൾ റെഡ് ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ഫോട്ടോ എടുക്കാം. നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടും പിന്നെ നമ്മുടെ കൈയാണ് ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ കൈയിൻ്റെ ഒരു ഫോട്ടോ ആണ് നമ്മൾ എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ പിക്സാറിലിട്ടാണ് എഡിറ്റ് ചെയ്തിട്ട് റെയിൻബോൻ്റെ ഒരു എഫക്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ കൈയിൻ്റെ ഫോട്ടോ എടുക്കാം. അതിന് കൈയിൻ്റെ ഫോട്ടോ എടുക്കാനായി ഞാൻ മൊബൈൽ ഫോൺ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. വേറെ ക്യാമറ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഫോട്ടോ എടുത്തിട്ട് നേരെ പിക്സാറിൽ പോയിട്ട് എഡിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഫോട്ടോ എഡിറ്റിങ്ങായിട്ട് നമ്മൾ എടുത്ത ഫോട്ടോ നമ്മൾ ആദ്യം പിക്സാർന്ന് പറഞ്ഞ ഫോട്ടോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ നമ്മൾ തുറക്കണം. ആദ്യം നമ്മൾ എടുത്ത ഫോട്ടോ ജസ്റ്റ് അപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുക. വളരെ സിമ്പിളാണ് ഓപ്പൺ ചെയ്യാനായിട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാതെ ഓപ്പൺ ചെയ്യാനായിട്ട്. അതിനുശേഷം സ്റ്റിക്കർ ഓപ്ഷൻ അടിയിൽ കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യുന്ന ശേഷം റെയിൻബോ എന്ന് ടൈപ്പ് ചെയ്യുക. ഈ റെയിൻബോ എന്ന് ടൈപ്പ് ചെയ്യുന്ന ശേഷം കുറേ തരത്തിലുള്ള റെയിൻബോൻ്റെ പി എൻ ജിസ് അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ട് വരും. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്റ്റിക്കേഴ്സ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഡൗൺലോഡ് ചെയ്ത റെയിൻബോ നമ്മുടെ കൈയിൻ്റെ മേൽഭാഗത്തായിട്ട് പ്ലേസ് ചെയ്യുക. അതായത് ഉള്ളിൽ കൂടെ റെയിൻബോ പോകുന്ന പോലെയാണ് നമുക്ക് ഫോട്ടോ കിട്ടേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ റെയിൻബോ ആ ഒരു പൊസിഷനിൽ കുറച്ച് റൊട്ടേറ്റ് ചെയ്തിട്ടും എൻലാർജ് ചെയ്തിട്ടും പ്ലേസ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കൈയിൻ്റെ മേൽഭാഗത്ത് കൂടെ അല്ലേ ഉള്ളിൽ കൂടെ അല്ലേ പോകുന്നത്. അപ്പോൾ അത് ആ ഒരു എഫക്റ്റ് ഉണ്ടായിട്ട് മേലെ കൂടെ പോകുന്ന ഭാഗങ്ങളെല്ലാം നമ്മൾ മാച്ച് കളഞ്ഞ് ജസ്റ്റ് റെയിൻബോ കറക്റ്റായിട്ട് ഉള്ളിൽ കൂടെ പോകുന്ന രീതിയിൽ നമ്മൾ ഇറേസ് ചെയ്തിട്ട് കളയുക. ബാക്കി എല്ലാ പാർട്സും കളഞ്ഞിട്ട് കറക്റ്റ് ഇറേസ് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കറക്റ്റ് കയ്യിനുള്ളിൽ കൂടെ ഒരു റെയിൻബോ നമ്മൾ പിടിച്ച് നിൽക്കുന്ന പോലത്തെ ഒരു എഫക്റ്റ് ഇപ്പോൾ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇതിനുശേഷം ഈ ഫോട്ടോ കുറച്ചുകൂടി മാജിക്കലാക്കാനും കുറച്ച് സോഫ്റ്റ് ലുക്ക് കൊടുക്കാനായിട്ട് നമ്മൾ കുറച്ച് സ്റ്റാർസ് ആഡ് ചെയ്യണം. സ്റ്റാർസ് ആഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ബ്രഷ് ടൂളിൽ പോയിട്ട് പല തരത്തിലുള്ള സ്റ്റാർസും ഫ്ലയേഴ്സും അവൈലബിൾ ആണ്. എനിക്കിഷ്ടപ്പെട്ട ഒരു സ്റ്റാറിൻ്റെ ബ്രഷ് ടൂൾ എടുത്തു. അതിനുശേഷം ഞാൻ അവിടെ എവിടെയും കുറച്ച് ഡ്രാഗ് ചെയ്തു. അപ്പോൾ ഫോട്ടോയ്ക്ക് ഒരു എന്താ പറയുക ഒരു മാജിക്കൽ ലുക്ക് കൊടുക്കാനായിട്ടാണ് ആ സ്റ്റാർസ് ആഡ് ചെയ്യുന്നത്. അത് വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് അതിൻ്റെ സൈസ് കൂട്ടിയും കുറച്ച് നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റാർസിന് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഞാനൊരു യെല്ലോ ഫ്ലെയറും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അതും ഈ ബ്രഷ് ടൂളിൽ തന്നെ അവൈലബിൾ ആണ്. ഫ്ലെയേഴ്സിൻ്റെ ബ്രഷ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ അവിടെയും ഇവിടെയും കുറച്ച് ഫ്ലെയേഴ്സും കൂടെ അപ്ലൈ ചെയ്യാണ്. ഫ്ലെയർ എന്ന് പറഞ്ഞാൽ സ്റ്റാർ പോലെ തന്നെ കുറച്ചുകൂടി ഗ്ലോവിങ്, യെല്ലോ ഗ്ലോവിങ് ആയിട്ടുള്ള ഒരു ഫ്ലെയറാണ് ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഡ്രാഗ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ അത് ഫോട്ടോനെ ഒരു എന്താ പറയുക ഒരു മാജിക്കൽ ലുക്ക് കൊടുക്കാനായിട്ടാണ് അത്തരത്തിലുള്ള ഫ്ലെയറും സ്റ്റാർസ് നമ്മൾ ആഡ് ചെയ്തത്. ഇത്രയാണ് മെയിനായിട്ട് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് ഉണ്ട്. പിക്സാറിൽ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഇമേജ് ഭയങ്കര ഷാർപ്പാണ്. ഇത് കുറച്ച് സോഫ്റ്റൻ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഫോട്ടോ ഒന്ന് ബ്ലർ ചെയ്യാം. അതിനായിട്ട് പിക്സാറിൽ തന്നെ അടിയിൽ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഫക്ട്സ് ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു എഫക്ട്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ബ്ലർ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനുശേഷം അതൊരു 4 വരെ കൊടുത്തിട്ട് ഒരു 60% ഫേഡ് ചെയ്തിട്ട് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അങ്ങനെ ഫേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പിക്സാർട്ടിലുള്ള വർക്ക് കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ഈ ഒരു ഫോട്ടോ ഗാലറിയിലോട്ട് സേവ് ചെയ്യാം. അതിനുശേഷം നെക്സ്റ്റ് വർക്ക് വരുന്നത് നമുക്ക് ഈ അഡോബ് ലൈറ്റ് റൂമിലാണ്. ലൈറ്റ് റൂമിൽ വെച്ച് കളറും അതേപോലെ തന്നെ ചെറിയൊരു ഡ്രീമി എഫക്റ്റ് കൊടുക്കാനാണ് നമ്മൾ ലൈറ്റ് റൂം യൂസ് ചെയ്യുന്നത്. ഈ ഫോട്ടോ നമ്മൾ ലൈറ്റ് റൂമിൽ തുറക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അടിയിൽ പ്രീസെറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ പ്രീസെറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സബ് ഓപ്ഷനായിട്ട് ക്രിയേറ്റീവ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് സോഫ്റ്റ് മിസ്റ്റ് എന്നൊരു പ്രീസെറ്റ് കാണാൻ സാധിക്കും. ആ പ്രീസെറ്റ് നിങ്ങൾ ഈ ഫോട്ടോനെ അപ്ലൈ ചെയ്യും. അപ്പോൾ ഒരു ഡ്രീമി ആയിട്ടുള്ള ഒരു എഫക്ട് ഈ ഒരു ഫോട്ടോനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ആ ഒരു പ്രീസെറ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഒരു എന്താ പറയുക സോഫ്റ്റ് ലുക്ക് നമ്മുടെ ഫോട്ടോയ്ക്ക് കിട്ടും. അതിനുശേഷം ഞാൻ ആ ഫോട്ടോ ജസ്റ്റ് ഒന്ന് ക്രോപ്പ് ചെയ്തു. അതിനുശേഷം എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ കളർ ഗൈഡ് ചെയ്യുകയാണ് ചെയ്തത്. അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഏത് തരത്തിൽ നിങ്ങൾക്ക് ആ ഫോട്ടോനെ കളർ ചേഞ്ച് ചെയ്യണം. ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ആ ഒരു കളർ ഗൈഡിങ് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോട്ടോ സേവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഫോട്ടോ സേവ് ചെയ്യാം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത്യാവശ്യം നല്ല ലുക്കായിട്ട് വന്നിട്ടുണ്ട് ഈ ഫോട്ടോ. പക്ഷേ എന്തോ ഒരു സാധനം മിസ് ചെയ്യുന്നവർ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? എനിക്കങ്ങനെ തോന്നി. അപ്പോൾ ഞാൻ ഇതിന് മേലെ ഒരു ടെക്സ്റ്റ് കൂടി ആഡ് ചെയ്തിട്ട് ഇതിനൊന്നുകൂടി ക്രിയേറ്റീവ് ആക്കാൻ നോക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ പോകുന്നു. ഓ നൈസ്. ഇപ്പോൾ ടെക്സ്റ്റ് കൂടി ആഡ് ചെയ്തപ്പോൾ വളരെ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ എങ്ങനെ നമുക്ക് സാധാ ഒരു ഫോട്ടോനെ കുറച്ച് ക്രിയേറ്റീവാക്കി ചെയ്യാമെന്ന് കാണിച്ചത്. എന്താണ്
ഒരു സിമ്പിളായ ഫോട്ടോയെ എങ്ങനെ ക്രിയേറ്റീവ് ആക്കി മാറ്റാൻ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതേപോലത്തെ സംഭവങ്ങൾ നിങ്ങൾക്കും ആലോചിക്കാവുന്നതാണ്, നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇത്തരത്തിലുള്ള ഫോട്ടോസ് കാണാനായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യാവുന്നതാണ്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതേപോലത്തെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ കണ്ടന്റുകൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് തന്നെ മെയിനായിട്ട് വേണ്ട. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ കൂടുതൽ നല്ല നല്ല കണ്ടന്റ് ചെയ്യാനായിട്ട് പറ്റും. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടിൽ ദെൻ ബൈ, സീ യു, ടേക്ക് കെയർ.